ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മാത്സ് ഗുരുകുലം. അപ്പോൾ നമ്മളിന്ന് ചാപ്റ്റർ 2 പോളിനോമിയൽസിൻ്റെ എക്സസൈസ് 2.2 ആണ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തായിരുന്നു, അതായത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്തായിരുന്നു. ഇന്ന് സെക്കൻഡ് ക്വസ്റ്റ്യൻ മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, 4s² - 4s + 1. ഓക്കെ, അപ്പോൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ സീറോസ് കണ്ടുപിടിക്കണം അല്ലേ. സീറോസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് പറഞ്ഞത്, ആദ്യം ഈ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ടേംസ് മൾട്ടിപ്ലൈ ചെയ്യുക, അതിനെ ഫാക്ടറൈസ് ചെയ്ത് നോക്കുക. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ടേം ഇവിടെ ലാസ്റ്റ് ടേം എന്താണ്, 1 × 4, അതായത് 4നെ നമ്മൾ ഫാക്ടറൈസ് ചെയ്ത് നോക്കുക. 4നെ ഫാക്ടറൈസ് ചെയ്യുമ്പോൾ നമുക്കറിയാം 2 × 2. ഇപ്പോൾ 4ന്റെ ഫാക്ടേഴ്സ് ആയിട്ട് നമുക്ക് എന്തൊക്കെ എഴുതാം? 2 × 2 എഴുതാം, 1 × 4 എഴുതാം. ഇതിലേത് നമ്മൾ എടുക്കുന്നതാണ് നമുക്ക് അറിയേണ്ടത്. ഇവിടെ നമുക്ക് എന്താണ്, മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 4 വേണം, ആഡ് ചെയ്യുമ്പോൾ -4 വേണം. പ്രോഡക്റ്റ് ആയിട്ട് 4 വേണം, സം ചെയ്യുമ്പോൾ എന്തും വേണം, -4 വരണം. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ഫാക്ടേഴ്സിൽ ഏത് നമ്മൾ എടുക്കും? 1ഉം 4ഉം എടുക്കാൻ പറ്റുമോ? ഇല്ല. 1ഉം 4ഉം നമ്മൾ സം കണ്ടുപിടിക്കുമ്പോൾ ഒരിക്കലും 4 വരില്ല അല്ലേ. അത് നമ്മൾ സബ്ട്രാക്ട് ചെയ്താലും ആഡ് ചെയ്താലും 4 വരില്ല. അപ്പോൾ എന്ത് എടുക്കാൻ പറ്റുള്ളൂ? 2 2 എന്ന് പറയുന്നത് എടുക്കാൻ പറ്റും. ഈ 2 2 തന്നെ 2 × 2 ചെയ്താൽ 4 വരും. പക്ഷേ നമുക്ക് സമ്മ് -4 വരണമെങ്കിൽ എന്ത് ചെയ്യണം? -2 - 2 എടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്ത് കിട്ടും? -4ഉം കിട്ടും. ഇവിടെ -2 × -2 എന്തും +4ഉം കിട്ടും. അപ്പോൾ എന്ത് ഫാക്ടേഴ്സാണ്? വെറും 2 അല്ല എടുക്കേണ്ടത്, -2 - -2 വേണം എടുക്കാൻ. അപ്പോൾ സൈനിൻ്റെ കാര്യം കൂടെ ശ്രദ്ധിച്ച് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ 4s² ഈ -4s നേരം ഞാൻ ഈ രണ്ട് 2s സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. -2s - -2s + 1. ഇനി എന്ത് ചെയ്യുന്നു? ഇതിൽ നിന്ന് രണ്ട് ഇന്ന് ആദ്യത്തെ രണ്ട് ടേംസ് ഇന്ന് കോമൺ എടുക്കുന്നു. എന്ത് കോമൺ എടുക്കുന്നു? 2s ഞാൻ കോമൺ എടുക്കുന്നു. അപ്പോൾ എന്ത് വരും? 2s ഇവിടെ എന്ത് വരും? -1 അല്ലേ. ഇനി ഇവിടെ എന്ത് വരണം? അകത്ത് 2s - 1 വരണം. അപ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്യുന്നു? മൈനസ് പുറത്തെടുക്കുന്നു, -1 പുറത്തെടുത്തു. അപ്പോൾ ഇവിടെ എന്ത് വരും? 2s വരും. ഇവിടെ ഒരു മൈനസ് പുറത്തെടുക്കുമ്പോൾ എന്ത് വരും? -1 വരും. ഓക്കെ, അപ്പോൾ ഇതെന്ത് കിട്ടി? 2s - 1 × 2s - 1 എന്ന് കിട്ടി. കാരണം രണ്ടിൽ നിന്ന് 2s - 1 കോമൺ എടുക്കുമ്പോൾ ബാക്കി എന്തേ ഉള്ളൂ? 2s - 1 ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കിട്ടി, വിച്ച് ഇസ് ഈക്വൽ ടു 0. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? 2s - 1 ഇസ് ഈക്വൽ ടു 0, 2s - 1 ഇസ് ഈക്വൽ ടു 0. അപ്പോൾ എസിൻ്റെ വാല്യൂ എന്ത് വന്നു? 1/2, രണ്ടിടത്തും 1/2 എന്ന് വന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടി? 1/2, 1/2 എന്ന് പറയുന്ന രണ്ട് സീറോസ് കിട്ടി. അതായത് ആൽഫ ഈക്വൽ ടു 1/2, ബീറ്റ ഈക്വൽ ടു 1/2 അല്ലേ. ഇനി നമുക്ക് വേരിഫൈ ചെയ്ത് നോക്കാം. വേരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? ആദ്യം ഞാൻ ആൽഫ പ്ലസ് ബീറ്റ എടുക്കുന്നു. ആൽഫ പ്ലസ് ബീറ്റ എന്താണ്? 1/2 + 1/2. 1/2 + 1/2 എന്താണ്? 1/2 + 1/2 എത്രയാണ്? 1 ആയിരിക്കും അല്ലേ. അപ്പം ഇതെന്തിനോട് ഈക്വൽ ആയിരിക്കണം? നമ്മളെ -b/aയോട് ഈക്വൽ ആയിരിക്കണം. -b/a എന്താണെന്ന് നോക്കാം. നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? 4s² - 4s + 1 അല്ലേ. ഇതിൽ ബി എന്താണ്? -4 ആണ്. അപ്പം മൈനസ് പുറത്ത് ഓൾറെഡി ഉണ്ട്. അതുകൂടാതെ ബി എന്താണ്? -4. എ എന്താണ്? 4/4. ഇത് ചെയ്യുമ്പോൾ എന്ത് വരും? -(-) + 4/4 എന്ന് വരും. നമുക്ക് എന്ത് വരും? ഉത്തരം 1 എന്ന് വരും. ഓക്കെ, അപ്പം സം എന്ത് കിട്ടി? നമുക്ക് ഇവിടെ കിട്ടിയ 1 തന്നെ ഇവിടെയും കിട്ടി. ഇനി α × β, അതായത് 1/2 × 1/2 ചെയ്ത് നോക്കാം. എന്ത് വരും? 1/4 അല്ലേ, മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1/4 വരെ. നമുക്ക് അല്ലാതെ ചെയ്ത് നോക്കാം. c/a ആണ് എടുക്കേണ്ടത്. അപ്പോൾ c/a ൽ c എന്താണ്? 1, a എന്താണ്? 4. ഇവിടെയും എന്ത് വന്നു? 1/4. ഇവിടെ എന്ത് ചെയ്തു? 1/4 കിട്ടി. അപ്പം ദസ് വേരിഫൈഡ്. ഓക്കെ, അപ്പോൾ ദസ് വേരിഫൈഡ് എന്നും കൂടെ എഴുതുക. അടുത്ത തേർഡ് ക്വസ്റ്റ്യൻ, 6x² - 3 - 7x. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കറക്റ്റ് ഓർഡറിലല്ല കിടക്കുന്നത്, എക്സിൻ്റെ ടേം അപ്പുറത്താണ് കിടക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതാം. 6x², അത് കഴിഞ്ഞിട്ട് എന്താ വരേണ്ടത്? എക്സിൻ്റെ ടേം -7x - 3. ഇപ്പോൾ ശരിയായല്ലോ. ഇനി അടുത്ത് ഞാൻ എന്താ ചെയ്യണമെന്ന് പറഞ്ഞത്, ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ എന്ത് വരുന്നു ഇവിടെ? ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 18 വരുന്നു. അതായത് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 18 വരണം, ആഡ് ചെയ്യുമ്പോൾ എന്ത് വരണം? -7 വരണം. വെറും 7 അല്ല, സം എന്ത് വരണം? -7 വരണം.
അപ്പോൾ എന്താ ഞാൻ പറഞ്ഞത്? ആദ്യം 18 നമുക്കൊന്ന് ഫാക്ടറൈസ് ചെയ്യാം. 2 കൊണ്ട് ചെയ്യുമ്പോൾ 9 3 3. അപ്പോൾ ഇതിത്രയാണ് ഫാക്ടേഴ്സ് വന്നേക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് വേണം? -7 18 ആണ് വേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ 2 ബാക്കി രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുന്നു. നമുക്ക് രണ്ട് ഫാക്ടേഴ്സ് അല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യത്തത് അതുപോലെ എടുക്കുന്നു, ബാക്കി രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നു. അതായത് 2 9 ആയിട്ട് ഫാക്ടേഴ്സ് ഞാൻ എടുക്കുന്നു. നമുക്ക് നോക്കാം, 2 × 9 എന്ത് വന്നു? 18. അത് തന്നെയാണ് നമുക്ക് വരേണ്ടത്. ഇനി നമുക്ക് -7 വരണം. 9 ഉം 2 ഉം കൂടെ ചെയ്താൽ നമുക്ക് -7 വരത്തില്ലേ. അതെങ്ങനെയാണ്? 9 − 2 ചെയ്ത് നോക്കുക. -2 ചെയ്യുമ്പോൾ 7 വരും, പക്ഷെ എന്ത് വരില്ല? നെഗറ്റീവ് സൈൻ വരില്ല. അപ്പോൾ എന്ത് ചെയ്യുക? ഈ 9, അതായത് നമ്മൾ ഗ്രേറ്റർ വാല്യൂവിന് മൈനസ് സൈൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്ത് വരും? -9 + 2 എന്ന് പറഞ്ഞാൽ മൈനസ് ചെയ്തിട്ട് വലിയ വലിയ ഡിജിറ്റിൻ്റെ എന്താ സൈൻ ചെയ്ത് ഇട്ട് കൊടുക്കണം അല്ലേ. അപ്പോൾ ഇവിടെ 7 - 7 നമുക്ക് വരേണ്ടത് തന്നെ വന്നു അല്ലേ. അപ്പം ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ, 2 മൈനസ് കൊടുത്തപ്പോൾ 7 വരുന്നുണ്ട്, പക്ഷേ സൈൻ വരുന്നില്ല. അപ്പം 9 നമ്മൾ നെഗറ്റീവ് സൈൻ കൊടുക്കുന്നു. അപ്പം നമുക്ക് കറക്റ്റ് -7 വരുന്നു. അപ്പോൾ ഏതൊക്കെയാണ് കൊടുക്കേണ്ടത്? -9 ഉം 2 ഉം ആണ് നമ്മുടെ ഇവിടുത്തെ ഫാക്ടേഴ്സ്. അപ്പോൾ ഇവിടെ 7 വരെ ഞാൻ എന്ത് കൊടുക്കാൻ പോകുക? നടുക്ക് 6x² അതുപോലെ എഴുതി, 9x പിന്നെന്താ +2x -3 അതുപോലെ എഴുതി. ഇനി ഇതിൽ നിന്ന് രണ്ടിൽ നിന്ന് എനിക്ക് എന്ത് കോമൺ എടുക്കാം? ഒരു 3 കോമൺ എടുക്കാം അല്ലേ. 3 മാത്രമല്ല, എക്സും കോമൺ എടുക്കാം. 3x കോമൺ എടുക്കുന്നു. അപ്പോൾ ഇവിടെ എന്ത് വരും? 3x എടുക്കുമ്പോൾ എന്ത് വരും? 2x ഇവിടെ വരും. മൈനസ് ഇവിടെ നിന്നൊരു 3x എടുക്കുമ്പോൾ എന്ത് വരും? ഇവിടെ 3 വരും അല്ലേ. അപ്പോൾ ഇവിടെ അത് തന്നെയല്ലേ വന്നേക്കുന്നത്? ഇവിടെ ഇനി കോമൺ എടുക്കണോ? അപ്പോൾ +1 മാത്രം കോമൺ എടുത്താൽ മതി. കാരണം രണ്ട് സൈഡിലും ബ്രാക്കറ്റിൽ വരുന്നത് സെയിം ആയിട്ട് വരാൻ നോക്കണം. ഓക്കെ. അപ്പോൾ ഇതിൽ നിന്ന് 2x - 3 കോമൺ എടുക്കുമ്പോൾ എന്ത് വരും? 2x - 3 കോമൺ എടുക്കുമ്പോൾ അകത്തുണ്ട് എന്തുണ്ട്? 3x + 1 ഉണ്ട് അല്ലേ. 3x + 1 ഇതാണ് നമ്മുടെ സീറോസ് ഈക്വൽ ടു 0. അപ്പം 2x - 3 = 0, 3x + 1 ഈക്വൽ ടു 0 അല്ലേ. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് ഇവിടെ എന്ത് വരും? 3/2 എന്ന് വരും. ഇവിടെ എന്ത് വരും? എക്സ് എന്ന് പറയുന്നത് -1/3 എന്ന് വരും. ഓക്കെ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ രണ്ട് സീറോസ്. ഇനി നമുക്ക് വേരിഫൈ ചെയ്ത് നോക്കാം. അപ്പോൾ വേരിഫൈ ചെയ്യാനായിട്ട് നമ്മൾ വേരിഫൈ ചെയ്യാൻ പോവാണ്. അവിടെ നമുക്ക് ആൽഫ എന്ത് കിട്ടി? നമുക്ക് 3/2 കിട്ടി. ബീറ്റ എന്ത് കിട്ടി? -1/3 കിട്ടി അല്ലേ. നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? 6x² - 7x - 3. നമുക്ക് ആദ്യം ആൽഫ പ്ലസ് ബീറ്റ ചെയ്ത് നോക്കാം. അതായത് 3/2 പ്ലസ് വരും, പിന്നെ അതുകൂടാതെ ഈ മൈനസും കൊണ്ട് വരുമ്പോൾ നടുക്ക് മൈനസ്. 3/2 - 1/3 ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് ഡിനോമിനേറ്റർ മൾട്ടിപ്ലൈ ചെയ്യുക. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 3 × 3 9 -1 × 2 2 / 2 × 3 6 ഇത്രയേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ ഇതെന്ത് വന്നു? 7/6 എന്ന് വന്നു. ഓക്കെ. നമുക്കല്ലാതെ നമുക്ക് -b/a ചെയ്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം. -b/a എന്ന് പറയുമ്പോൾ ഇവിടുത്തെ b എന്താണ്? -7. അതുകൂടാതെ ഒരു മൈനസും ഉണ്ട്, മൈനസ് ഞാൻ പുറത്ത് വെച്ചു. b എന്താണ് വാല്യൂ? -7. ഇനി a എന്താണ്? 6. ഓക്കെ. -×-+, അപ്പോൾ 7/6 എന്ന് കിട്ടി. ഇത് തന്നെയല്ലേ നമുക്ക് ഇവിടെയും കിട്ടിയത്? അപ്പോൾ അത് രണ്ടും ഈക്വൽ ആവുന്നുണ്ട്. അപ്പോൾ ആൽഫ ഇൻറ്റു ബീറ്റ ആകുമ്പോൾ 3/2 × -1/3. ഈ 3 ഈ 3 കട്ടായി പോകും. അപ്പോൾ എന്ത് വരും? -1/2 എന്ന് നമുക്ക് വരും. ഇനി അത് c/aയിലേക്ക് നമുക്ക് ഇട്ട് നോക്കാം ഇക്വേഷനിൽ. അതായത് c എന്താണ്? -3/a എന്താണ്? വെറും 6 ആണ്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നോക്കുമ്പോൾ എന്ത് വരും? -1/2. അപ്പോൾ നോക്കുമ്പോൾ എന്താ? ഇവിടെ -1/2, ഇവിടെ 1/2. അപ്പോൾ നമ്മൾ സം ചെയ്ത് നോക്കിയപ്പോഴും അങ്ങനെ വന്നു. ഈ c/a യിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോഴും ഇതുപോലെ വന്നു. അപ്പോൾ ഇത് രണ്ടും എന്താണ്? ദസ് വേരിഫൈഡ് എന്ന് നമുക്ക് എഴുതാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ 4u² + 8u ആണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് x²ന്റെ ടേമുണ്ട്, എക്സിൻ്റെ ടേമും ഉണ്ട്, ഒരു കോൺസ്റ്റൻറ്റ് ടേം ഇല്ല. അപ്പോൾ ഇതിനെ
ആ മിഡിൽ ടേം സ്പ്ലിറ്റ് ചെയ്യുന്ന രീതി നമുക്ക് നോക്കണ്ട. അതായത് നമ്മൾ ചെയ്ത കണക്ക് ഫാക്ടറൈസ് ചെയ്തിട്ട് മിഡിൽ ടേമിനെ രണ്ടായിട്ട് എഴുതില്ലേ, അങ്ങനെ രീതി നോക്കണ്ട. ഇവിടെ നമുക്ക് രണ്ട് ടേംസ് മാത്രമേ ഉള്ളെങ്കിൽ ഇത് രണ്ടിൽ നിന്ന് കോമൺ ആയിട്ട് അങ്ങ് എടുക്കുക. അതായത് ഇതിൽ നിന്ന് രണ്ടിൽ നിന്ന് ഞാൻ എന്ത് കോമൺ എടുക്കാൻ പോവാ, ഫോർ യു കോമൺ എടുക്കുന്നു. അപ്പൊ അകത്ത് എന്ത് വരുന്നു, യു, ഇവിടെ എന്ത് വരുന്നു, പ്ലസ് ടു. ഓക്കെ, അപ്പൊ എന്ത് വന്നു, ഫോർ യു ഈക്വൽ ടു സീറോ എന്ന് എഴുതാം, വിച്ച് ഇസ് ഈക്വൽ ടു സീറോ ആണേ. അപ്പൊ യു പ്ലസ് ടു ഇസ് ഈക്വൽ ടു സീറോ എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ യുവിന്റെ വാല്യൂ എന്തൊക്കെ വരും, ഇവിടെ സീറോ വരും. അതായത് സീറോ ബൈ ഫോർ സീറോ, സീറോ ബൈ ഫോർ വരും. അതിന്റെ വാല്യൂ എന്ത് വരും, യു ഈക്വൽ ടു സീറോ എന്ന് വരും. ഇവിടെ യു ഈക്വൽ ടു മൈനസ് ടു എന്നും വരും. അപ്പൊ നമുക്ക് എന്തൊക്കെ വന്നു, ആൽഫ എന്ന് പറയുന്നത് സീറോയും വന്നു, ബീറ്റ എന്ന് പറയുന്നത് മൈനസ് ടുവും വന്നു. ഓക്കെ, ഇവിടെ നമുക്ക് പെട്ടെന്ന് കിട്ടി, നമുക്ക് സ്പ്ലിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. ഇനി നമ്മൾ വേരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാണ്, ആൽഫയും ബീറ്റയും കൂടെ നമുക്ക് ആദ്യം ആഡ് ചെയ്യാം. ആൽഫ പ്ലസ് ബീറ്റ അതായത് സീറോ പ്ലസ് മൈനസ് ടു, അതായത് സീറോ മൈനസ് ടു, അതെന്താണ് വരുന്നത്, മൈനസ് ടു എന്ന് നമുക്ക് വരും. ഓക്കെ, നമുക്കത് ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വെക്കാം. മൈനസ് ബി ബൈ എ അല്ലേ, മൈനസ് ബി ബൈ എയില് മൈനസ് ബി എന്താണ്, ഇവിടെ ബിയുടെ ടേം എന്താണ്, എയ്റ്റ് ആണ്. അതായത് മൈനസ് എയ്റ്റ് ബൈ എയുടെ ടേം എന്താണ്, ഫോറ്. അപ്പൊ ഇത് രണ്ടും കൂടെ ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ എന്ത് വരും, ടു, മൈനസ് ടു എന്ന് വരും. ഇവിടെ എന്ത് വന്നു, മൈനസ് ടു. അപ്പൊ അത് വെരിഫൈ ചെയ്തു. ഇനി ആൽഫ ബീറ്റ എഴുതി നോക്കാം. ആൽഫ ബീറ്റ എന്ന് വെച്ചാൽ സീറോ ഇൻറ്റു മൈനസ് ടു ആണ്. സീറോ ഇൻറ്റു ഏത് നമ്പർ വന്നാലും നമുക്ക് എന്തേ വരുള്ളൂ, സീറോയേ വരുള്ളൂ. നമുക്ക് അല്ലാതെ ചെയ്ത് നോക്കാം, സി ബൈ എ ചെയ്ത് നോക്കാം. സി എന്താണ് ഇവിടെ നമ്മുടെ ഇക്വേഷൻ, ഇതാണ് സി ഉണ്ടോ നമുക്ക്, ഇല്ല. സി എന്താണ്, സീറോ എന്ന് തന്നെ കൊടുക്കാം. സീറോ ബൈ എ എന്താണ്, ഫോറ്. സീറോ ബൈ ഫോർ എന്ന് പറഞ്ഞാൽ എന്ത് വരും, അതും എന്ത് വരും, സീറോ തന്നെ വരും. ഓക്കെ, അപ്പോ ഇതത്രേ ഉള്ളൂ, ദസ് വെരിഫൈഡ്. ഓക്കെ, ഫിഫ്ത് ക്വസ്റ്റ്യൻ, ടി സ്ക്വയർ മൈനസ് ഫിഫ്റ്റീൻ. അപ്പൊ ഇവിടെ എന്താണ്, ഒരു ടേം മിസ്സിംഗ് ആണ്. അതായത് നമ്മുടെ എക്സിന്റെ ടേം ഇല്ല, എക്സ് സ്ക്വയർ ഉണ്ട്, കോൺസ്റ്റന്റ് ടേമും ഉണ്ട്. അപ്പൊ ഇതിൽ നിന്ന് കോമൺ എടുക്കാൻ വല്ലതും ഉണ്ടോ എന്ന് നോക്കുക, കോമൺ എടുക്കാനൊന്നുമില്ല. അപ്പൊ ടി സ്ക്വയർ മൈനസ് ഫിഫ്റ്റീൻ ഈക്വൽ ടു സീറോ ആയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പൊ ടി സ്ക്വയർ ഈക്വൽ ടു എന്ത് കിട്ടും, ഫിഫ്റ്റീൻ കിട്ടും. അപ്പൊ ടി സ്ക്വയർ ആണ് ഫിഫ്റ്റീൻ. അപ്പൊ ടി എന്തായിരിക്കും, റൂട്ട് ഫിഫ്റ്റീൻ അല്ലെങ്കിൽ പ്ലസ് ഓർ മൈനസ് ഫിഫ്റ്റീൻ എടുക്കാം. അപ്പൊ ഒരു നമ്പറിന്റെ റൂട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ പ്ലസ് ഓർ മൈനസ് ഫിഫ്റ്റീൻ അല്ലെങ്കിൽ പ്ലസ് ഓർ മൈനസ് ദാറ്റ് നമ്പർ ആയിരിക്കും കിട്ടുന്നത്. പ്ലസ് ആവാം മൈനസ് ആവാം. ഓക്കെ, അപ്പൊ നമ്മൾ പ്ലസ് ഓർ മൈനസ് ആയിനും കൂടെ കൊടുക്കുക, പ്ലസ് ഓർ മൈനസ് റൂട്ട് ഫിഫ്റ്റീൻ. അപ്പൊ നമുക്കിവിടെ എന്തൊക്കെ കിട്ടി സീറോസ്, ആൽഫ എന്ന് പറയുന്നത് പ്ലസ് റൂട്ട് ഫിഫ്റ്റീൻ എന്ന് എഴുതാം, ബീറ്റ എന്ന് പറയുന്നത് മൈനസ് റൂട്ട് ഫിഫ്റ്റീൻ എന്ന് എഴുതാം. അപ്പൊ ഈ പ്ലസ് മൈനസ് സൈൻസ് എഴുതാൻ മറക്കരുത്. അപ്പൊ ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ആൽഫ പ്ലസ് ബീറ്റ നോക്കാം. അതായത് പ്ലസ് റൂട്ട് ഫിഫ്റ്റീൻ മൈനസ് റൂട്ട് ഫിഫ്റ്റീൻ, ഇത് ചെയ്യുമ്പോൾ എന്ത് വരും, സീറോ വരും അല്ലേ. മൈനസ് പ്ലസ് എല്ലാം കൂടെ മൈനസ് ആയിപ്പോയി. അതിനെ നമുക്ക് ബി ബൈ എ, മൈനസ് ബി ബൈ എ ചെയ്ത് നോക്കാം. അപ്പൊ ടി സ്ക്വയർ മൈനസ് ഫിഫ്റ്റീൻ ആണ് നമ്മുടെ ഇക്വേഷൻ. ഇതില് ബി ടേം ഉണ്ടോ, ഇല്ല. അപ്പൊ സീറോ ബൈ എ എന്താണ്, വൺ ആണ്. അപ്പൊ എന്ത് വന്നു, സീറോ തന്നെ വന്നു അല്ലേ. അപ്പൊ ഇവിടെ രണ്ടും ഒരേപോലെ തന്നെ വന്നു. ഇനി ആൽഫ ബീറ്റ എന്താണ്, പ്ലസ് റൂട്ട് ഫിഫ്റ്റീൻ ഇൻറ്റു മൈനസ് റൂട്ട് ഫിഫ്റ്റീൻ. അപ്പൊ റൂട്ട് ഫിഫ്റ്റീൻ ഇൻറ്റു റൂട്ട് ഫിഫ്റ്റീൻ എന്ന് വെച്ചാൽ എന്താ, അപ്പൊ നമുക്കിപ്പോ റൂട്ട് ടു ഇൻറ്റു റൂട്ട് ടു എന്ന് പറഞ്ഞാൽ എന്ത് വരും, ടു. ഓക്കെ, അതുപോലെ തന്നെ റൂട്ട് ത്രീ ഇൻറ്റു റൂട്ട് ത്രീ എന്ന് നമ്മൾ എഴുതുന്ന എന്തിനെയാണ്, ത്രീ എ ആണ്. അപ്പൊ ഇതുപോലെ തന്നെ റൂട്ട് ഫിഫ്റ്റീൻ റൂട്ട് ഫിഫ്റ്റീൻ എന്താണ്, ഫിഫ്റ്റീൻ ആണ്. വെറും ഫിഫ്റ്റീൻ അല്ല, ഒരു മൈനസും കൂടെ ഉണ്ട്, ഇവിടെ ഒരു മൈനസ് ടേം ഉണ്ടല്ലോ, വിച്ച് ഇസ് ഈക്വൽ ടു സി ബൈ എ. നമുക്ക് ചെയ്ത് നോക്കാം, ഇവിടെ സി ഉണ്ടോ, ഉണ്ട്. എന്താണ് മൈനസ് ഫിഫ്റ്റീൻ, മൈനസ് ഫിഫ്റ്റീൻ ബൈ എ എന്താണ്, വണ്ണ്, വണ്ണ്, വിച്ച് ഇസ് ഈക്വൽ ടു മൈനസ് ഫിഫ്റ്റീൻ അല്ലേ. അപ്പോ മൈനസ് ഫിഫ്റ്റീൻ മൈനസ് ഫിഫ്റ്റീൻ, ഇതും പ്രൂവ് ചെയ്തു, ദസ് പ്രൂവ്ഡ്. സിക്സ്ത് ക്വസ്റ്റ്യൻ, ത്രീ എക്സ് സ്ക്വയർ മൈനസ് എക്സ് മൈനസ് ഫോർ. അപ്പൊ ഇതും എന്താണ്, ആദ്യം ഇത് രണ്ടും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക. അപ്പൊ എന്ത് വരും, ട്വൽവ്, വെറും ട്വൽവ് അല്ല, മൈനസ് ട്വൽവ്, ത്രീ ഇൻറ്റു മൈനസ് ഫോർ, മൈനസ് ട്വൽവ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് വേണം, എന്ത് മനസ്സിലായി, പ്രോഡക്റ്റ് മൈനസ് ട്വൽവ് വേണം. ഇനി എന്താണ് സമ്മ, സമ്മ എന്ത് വരും, ഇവിടെ എന്താ മൈനസ് വണ്ണ്, മൈനസ് വണ്ണ് വരണം. അപ്പൊ അങ്ങനെ ഒരു നമ്പർ നോക്കാം.
നമുക്ക് ചെയ്യുമ്പോൾ അറിയാം, ട്വൽവിനെ ഞാൻ ഫാക്ടറൈസ് ചെയ്യാണ്. ട്വൽവിനെ ഞാൻ ഫാക്ടറൈസ് ചെയ്യുമ്പോൾ ടു ടൈംസ് സിക്സ്, പിന്നെയും ടു ടൈംസ് ത്രീ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ആദ്യം ടു എടുക്കുന്നു, പിന്നെ ഈ രണ്ടെണ്ണം എടുക്കുന്നു, അതായത് ടൂവും സിക്സും എടുക്കുന്നു. ഇപ്പം ടൂവും സിക്സും എടുക്കുമ്പോൾ ടു ഇൻറ്റു സിക്സ് എന്ത് വരും, അല്ലെങ്കിൽ ടു ഇൻറ്റു സിക്സ് ഏതെങ്കിലും ഒന്നതിന് മൈനസ് കൊടുത്താൽ നമുക്ക് ട്വൽവ് വരും. ടു ഇൻറ്റു, ഇനി എന്ത് ചെയ്താലും ടൂവിനെയും സിക്സിനെയും എന്ത് ചെയ്താലും നമുക്ക് എന്ത് വരില്ല, മൈനസ് വൺ വരില്ല. അപ്പോൾ ഈ കോമ്പിനേഷൻ പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ, ആദ്യത്തെ ഈ രണ്ട് ടേംസ് എടുക്കുന്നു, ടു ഇൻറ്റു ടു എടുക്കുന്നു, ത്രീനെ ഒറ്റയ്ക്ക് എടുക്കുന്നു, അതായത് ഫോറും ത്രീയും എടുക്കുന്നു. ഫോർ ഇൻറ്റു ത്രീ എന്ത് കിട്ടി, ട്വൽവ് കിട്ടി. നമുക്ക് മൈനസ് ട്വൽവ് ആണ് വേണ്ടത് അല്ലേ, മൈനസ് ട്വൽവ് ആണ് വേണ്ടത്. അപ്പം ഞാൻ ഫോറിന് മൈനസ് കൊടുത്തു എന്ന് വെച്ചാൽ, അപ്പോൾ ഇവിടെ നമുക്ക് മൈനസ് ടേം വന്നു. ഇനി നമുക്ക് സം ചെയ്യുമ്പോൾ എന്ത് വരണം, മൈനസ് വൺ. അപ്പം ഞാൻ മൈനസ് ഫോർ പ്ലസ് ത്രീ കൊടുക്കുന്നു, അപ്പം എന്ത് വന്നു എനിക്ക്, മൈനസ് വൺ തന്നെ വരില്ലേ. അപ്പോൾ എന്ത് കൊടുക്കണം, ഫാക്ടേഴ്സ് മൈനസ് ഫോറും ത്രീയും കൊടുക്കുക. നേരെ തിരിച്ച് നമ്മൾ മൈനസ് ത്രീക്കാണ് കൊടുത്തിരുന്നതെങ്കിൽ നമുക്കിവിടെ മൈനസ് സൈൻ കിട്ടില്ല, പ്ലസ് സൈനേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഫോറിന് മൈനസ് കൊടുത്തേക്കുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യണം. വെറുതെ നമ്മൾ അവിടെയും ഇവിടെയും മൈനസ് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് സം വരേണ്ട എവിടെയാണോ, അല്ലെങ്കിൽ സം എന്താണോ വരേണ്ടത്, അതിൻ്റെ സൈൻ വരുന്നത് അനുസരിച്ച് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെ വന്നു, നമ്മൾ മൈനസ് ഫോറും ത്രീയും കൊടുക്കണം. അപ്പോൾ മിഡിൽ ടേം ഞാൻ സ്പ്ലിറ്റ് ചെയ്തിട്ട് എന്തായിട്ട് എഴുതുകയാണ്, മൈനസ് ഫോർ എക്സ് പ്ലസ് ത്രീ എക്സ് പ്ലസ് മൈനസ് ഫോർ. ഓക്കെ, ഇതിൽ നിന്ന് എന്ത് കോമൺ എടുക്കാം, ഒന്നും കോമൺ എടുക്കാനില്ല, എക്സ് മാത്രമേ ഉള്ളൂ. എക്സ് എടുക്കുന്നു, ത്രീ എക്സ് മൈനസ് ഫോർ വരുന്നു. അപ്പം ഇവിടെ എന്ത് കോമൺ എടുക്കാം, ഒന്നും എടുക്കണ്ട, കാരണം ത്രീ എക്സ് മൈനസ് ഫോർ തന്നെയാണ് വരേണ്ടത്. അപ്പം പ്ലസ് വൺ ഞാൻ കോമൺ എടുക്കുന്നു, ത്രീ എക്സ് മൈനസ് ഫോർ തന്നെ വന്നു. നമുക്ക് ഇവിടെ ഇവിടെ രണ്ട് സെയിം ആയിട്ട് വന്നു. അപ്പോൾ ഇത് രണ്ടും കോമൺ എടുക്കുമ്പോൾ അകത്ത് എന്ത് മാത്രമേ ഉള്ളൂ, എക്സ് പ്ലസ് വൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ ത്രീ എക്സ് മൈനസ് ഫോർ ഇൻറ്റു എക്സ് പ്ലസ് വൺ വിച്ച് ഈസ് ഈക്വൽ ടു സീറോ എന്ന് കൊടുക്കുന്നു. അപ്പോൾ ത്രീ എക്സ് മൈനസ് ഫോർ ഈക്വൽ ടു സീറോ, എക്സ് പ്ലസ് വൺ ഇസ് ഈക്വൽ ടു സീറോ. അപ്പോൾ എക്സ് എന്ത് കിട്ടുന്നു, ഫോർ ബൈ ത്രീ കിട്ടുന്നു. ഇവിടെ എക്സ് എന്ത് കിട്ടുന്നു, മൈനസ് വൺ കിട്ടുന്നു. അപ്പം നമുക്ക് എന്ത് കിട്ടി, രണ്ട് സീറോസ് കിട്ടി. അപ്പം ആൽഫ എന്ത് വന്നു, ഫോർ ബൈ ത്രീ എന്ന് എടുക്കാം, ബീറ്റേനെ എന്തെടുക്കാം, മൈനസ് വൺ എന്നും എടുക്കാം. അങ്ങനെ രണ്ട് സീറോസ് കിട്ടി. ഇനി നമുക്ക് വേരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, വേരിഫൈ ചെയ്യാനായിട്ട് അത് ഞാൻ സം എടുക്കുന്നു, അതായത് ആൽഫ പ്ലസ് ബീറ്റ എടുക്കുന്നു, അതായത് മൈനസ് ഫോർ ബൈ ത്രീ മൈനസ് വൺ. പ്ലസ് വൺ ആണ്, ഇവിടെ ഒരു മൈനസ് ഉള്ളതുകൊണ്ട് മൈനസ് വൺ. അപ്പം എന്ത് ചെയ്യുക, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, ഡിനോമിനേറ്റർ മൾട്ടിപ്ലൈ ചെയ്ത് ചെയ്യുക. ഫോർ ഇൻറ്റു വൺ ഫോർ, ത്രീ ഇൻറ്റു വൺ മൈനസ് ത്രീ ബൈ ത്രീ അല്ലേ. അപ്പം എന്ത് വന്നു ഇനി, അപ്പം ഇത് വൺ ബൈ ത്രീ എന്ന് വരും. നമുക്കിനി ബി ബൈ എയിൽ നമുക്ക് ടേംസ് വെച്ച് നോക്കാം. നമുക്ക് എന്തായിരുന്നു ഇക്വേഷൻ, ത്രീ എക്സ് സ്ക്വയർ മൈനസ് എക്സ് മൈനസ് ഫോർ അല്ലേ. അതിൽ ബി എന്താണ്, മൈനസ് ഒരു ഉണ്ട് പുറത്ത്, ബി എന്ത് വരുന്നു, മൈനസ് വൺ വരുന്നു, എ എന്താണ്, ത്രീ. അപ്പം മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് വരും, അപ്പോൾ വൺ ബൈ ത്രീ. ഇപ്പം രണ്ടിടത്തും എന്ത് തന്നെ വന്നു, വൺ ബൈ ത്രീ. ഇനി ആൽഫ ബീറ്റ, ഫോർ ബൈ ത്രീ ഇൻറ്റു മൈനസ് വൺ അല്ലേ, അതായത് മൈനസ് ഫോർ ബൈ ത്രീ. നമുക്ക് സി ബൈ എയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം. സി എന്താണ്, മൈനസ് ഫോർ, എ എന്താണ്, ത്രീ. ഇവിടെ എന്ത് വന്നു, മൈനസ് ഫോർ ബൈ ത്രീ. ഇവിടെ എന്ത് ചെയ്യുന്നു, മൈനസ് ഫോർ ബൈ ത്രീ. അപ്പോൾ ദസ് വേരിഫൈഡ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് റൂട്ട് കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി ഇതുപോലെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എളുപ്പം തന്നെ, നമുക്ക് കിട്ടിയ റൂട്ട് ശരിയാണെങ്കിൽ ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ റൂട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ആ മിഡിൽ ടേം ഒന്ന് സ്പ്ലിറ്റ് ചെയ്യുക. സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫാക്ടറൈസ് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റ് സൈൻ അനുസരിച്ച് തന്നെ കൊടുക്കുക, അപ്പോൾ കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഫൈൻഡ് എ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ ഈച്ച് വിത്ത് ദ ഗീവൻ നമ്പർ അസ് ദ സം ആൻഡ് പ്രോഡക്റ്റ്. അതായത് സമ്മും പ്രോഡക്റ്റും തന്നിട്ടുണ്ട്, നമുക്ക് എന്ത് കണ്ടുപിടിക്കണം, ആ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ ഏതാണെന്ന് കണ്ടുപിടിക്കണം. നമ്മൾ നേരത്തെ എന്താ ചെയ്തത്, ക്വാഡ്രാറ്റിക് പോളിനോമിയൽ തരും, അതിൽ നിന്ന് നമ്മൾ എന്ത് കണ്ടുപിടിക്കുന്നു, സീറോസ് കണ്ടുപിടിക്കും, അല്ലെങ്കിൽ അതിൻ്റെ പ്രോഡക്ട്സ് കണ്ടുപിടിച്ചുകൊണ്ടിരുന്നു, സമ്മ് കണ്ടുപിടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇവിടെ നേരെ തിരിച്ച് നമുക്ക് സമ്മും പ്രോഡക്റ്റും തന്നിട്ടുണ്ട്, അപ്പം നമ്മൾ ഇക്വേഷൻ കണ്ടുപിടിക്കണം. അത് അതിന് വേണ്ടിയിട്ട് എന്താണ്, ഞാൻ നേരത്തെ നമുക്കൊരു ഇക്വേഷൻ ഞാൻ പറഞ്ഞു തന്നായിരുന്നു,
അതായത് തന്നിരിക്കുന്ന ഈ സമ്മിനെയും പ്രോഡക്റ്റിനെയും എക്സ് സ്ക്വയർ മൈനസ് സമ്മ് ഇൻറ്റു എക്സ് പ്ലസ് പ്രോഡക്റ്റ്. ഈ ഒരു ഇക്വേഷനിൽ എന്ത് ചെയ്യുക, ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ സമ്മ് ഇവിടെ കൊടുക്കുക, പ്രോഡക്റ്റ് ഇവിടെ കൊടുക്കുക. അപ്പോൾ ഇവിടെ എന്താ തന്നേക്കുന്നത്, സമ്മ് എക്സ് സ്ക്വയർ അതുപോലെ എഴുതുക. സമ്മ് എന്താ തന്നേക്കുന്നത്, 1/4 അല്ലേ, ഇൻറ്റു എക്സ് പ്ലസ് പ്രോഡക്റ്റ് എന്താണ്, മൈനസ് 1 അല്ലേ. അപ്പോൾ എന്ത് കൊടുക്കുക, ഇറ്റ് ഈസ് ഈക്വൽ ടു 0 ആണ്. നമുക്ക് എന്ത് കൊടുക്കാം, എക്സ് സ്ക്വയർ മൈനസ് 1/4 എക്സ് മൈനസ് 1 ഈസ് ഈക്വൽ ടു 0. അപ്പോൾ ഈ 4 എന്ത് ചെയ്യുക, എല്ലായിടത്തും മൾട്ടിപ്ലൈ, അതായത് 4/4 കിടക്കുന്നതുകൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഫ്രാക്ഷൻ അല്ലാതെ എഴുതാൻ വേണ്ടിയിട്ട് 4 നമ്മൾ എൽസിഎം ആയിട്ട് എടുക്കുന്ന പോലെ 4 എല്ലായിടത്തും മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 4 വരും, ആ 4 നമുക്ക് ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ എന്തായിപ്പോവും, 0 ആയിപ്പോവും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ 4 നമ്മൾ എൽസിഎം ആയിട്ട് എടുക്കുമ്പോൾ ഇവിടെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ 4x² മൈനസ്, ഇവിടെ ഇൻറ്റു 4 ചെയ്യുമ്പോൾ ഈ 4 ഈ 4 ക്യാൻസൽ ആയിപ്പോൾ. അപ്പോൾ ഇവിടെ എന്ത് വരും, മൈനസ് 1x വരും. ഇവിടെ ഇൻറ്റു 4 ചെയ്യുമ്പോൾ മൈനസ് 4. ഓക്കെ, അപ്പോൾ ബൈ ഒരു 4 ഉണ്ട്, വിച്ച് ഇസ് ഈക്വൽ ടു 0. ക്വസ്റ്റ്യൻ, √2 and 1/3, അത് സമ്മും പ്രോഡക്റ്റും തന്നിരിക്കുന്നു. ഇപ്പം എക്സ് സ്ക്വയർ മൈനസ്, അപ്പം ഞാൻ എന്താ പറഞ്ഞത്, സം ഇൻറ്റു എക്സ് പ്ലസ് പ്രോഡക്റ്റ് എന്നാണ് എഴുതേണ്ടത്. അപ്പം ഇപ്പം എക്സ് സ്ക്വയർ മൈനസ് സമ്മിന് പകരം എന്ത് കൊടുക്കുക, √2 x, എന്താണ് പ്രോഡക്റ്റ്, പ്ലസ് 1/3, വിച്ച് ഇസ് ഈക്വൽ ടു 0. അപ്പം ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഇവിടെ 1/3 കിടപ്പുണ്ട്, ഈ ഫ്രാക്ഷനെ മാറ്റാൻ വേണ്ടി ഈ 3 എന്ത് ചെയ്യുക, ഞാൻ എൽസിഎം ആയിട്ട് എടുത്ത് എല്ലാത്തിലും കൊടുക്കാൻ പോവാണ്, 3 മൾട്ടിപ്ലൈ ചെയ്യാൻ പോവാണ്. ഇവിടെ 3 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 3x², ഇവിടെ 3 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 3√2x, ഇവിടെ 3 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താണ്, ഇത് തമ്മിൽ കട്ടായി പോകും, പ്ലസ് 1/3 = 0 എന്ന് വരും അല്ലേ. അപ്പോൾ ഈ 3 ഞാൻ ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്ത് വരും, ഇത് 0 ആയിപ്പോൾ. അപ്പോൾ 3x² മൈനസ് 3√2x പ്ലസ് 1, വിച്ച് ഇസ് ഈക്വൽ ടു 0. അപ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഇത് അത്രേ ഉള്ളൂ, നമുക്കിനി തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ തേർഡ് ക്വസ്റ്റ്യൻ, 0 and √5. അപ്പോൾ സമ്മ് തന്നിട്ടുണ്ട്, പ്രോഡക്റ്റ് തന്നിട്ടുണ്ട്, നമുക്ക് ആ കറക്റ്റ് ഓർഡറാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ എക്സ് സ്ക്വയർ മൈനസ് സം ഇൻറ്റു എക്സ് പ്ലസ് പ്രോഡക്റ്റ് ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോഴത്തെ എന്ത് വരും, എക്സ് സ്ക്വയർ മൈനസ് 0 ആണ് സമ്മ്, എക്സ് പ്ലസ് പ്രോഡക്റ്റ് എന്താണ്, √5, വിച്ച് ഇസ് ഈക്വൽ ടു 0. അതായത് എങ്ങനെ എഴുതാം, എക്സ് സ്ക്വയർ, ഈ 0 നമുക്ക് എഴുതണം എന്നില്ല, എക്സ് സ്ക്വയർ പ്ലസ് √15 ആണ് നമുക്ക് എന്ത് വന്നത്, നമ്മളുടെ പോളിനോമിയലായിട്ട് വന്നത്. ഓക്കെ, അടുത്തത് 1 1. അപ്പം ഞാൻ എപ്പോഴും ഇക്വേഷൻ എഴുതുന്നത് ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, എക്സ് സ്ക്വയർ മൈനസ് സം എന്താണ്, 1x, എന്താണ് പ്രോഡക്റ്റ്, പ്ലസ് 1. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, ഇതിപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കിട്ടി. ഇനി 5th ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മൈനസ് 1/4 1/4 ആണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, എക്സ് സ്ക്വയർ മൈനസ് സം എന്താണ്, മൈനസ് 1/4 x പ്ലസ് 1/4. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് പ്ലസ് സൈൻ എഴുതാം, ഇൻറ്റു ചെയ്യുകയാണല്ലോ. എക്സ് സ്ക്വയർ പ്ലസ് 1/4 x പ്ലസ് 1/4 വിച്ച് ഇസ് ഈക്വൽ ടു 0 എന്ന് എഴുതാം അല്ലേ. അപ്പം ഇവിടെ എന്ത് വന്നു, 2 and 4 വന്നു. 4 and 4 എൽസിഎം എന്താണ്, 4 തന്നെയാണ്. അപ്പോൾ എല്ലായിടത്തും 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഇവിടെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് വരും, 4x² പ്ലസ്, ഇവിടെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇത് ക്യാൻസലായിപ്പോവും, ഇവിടെ അതുപോലെ ക്യാൻസലായിപ്പോവും. അപ്പം എക്സ് പ്ലസ് 1/4 ഇസ് ഈക്വൽ ടു 0. അപ്പം ദാറ്റ് ഇംപ്ലൈസ് 4x² പ്ലസ് എക്സ് പ്ലസ് 1, ഈ 4 അപ്പുറത്ത് പോകുമ്പോൾ എന്തായിപ്പോവും, 0 ആയിപ്പോവും. അപ്പം ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഓക്കെ, സിമ്പിളാണ്, ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതി, എന്തെങ്കിലും ഫ്രാക്ഷൻ ഉണ്ടെങ്കിൽ ആ ഫ്രാക്ഷൻ മാറ്റിയാൽ മാത്രം മതി. ഇനി 6th ക്വസ്റ്റ്യൻ, 4 and 1. അപ്പം ഞാൻ ഡയറക്റ്റ് കൊടുക്കുകയാണ്, എക്സ് സ്ക്വയർ മൈനസ് സം എന്താണ്, 4x, പ്രോഡക്റ്റ് എന്താണ്, പ്ലസ് 1. അപ്പോൾ ആ പോളിനോമിയൽ കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ എക്സസൈസ് 2.2.
വളരെ സിമ്പിളാണ്. നമ്മൾ ജസ്റ്റ് ആ സീറോസ് കണ്ടുപിടിക്കുന്ന ആ ഒരു പാർട്ട് മാത്രമേ ഉള്ളൂ കുറച്ചൊന്ന് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നത്, ബാക്കിയൊക്കെ എളുപ്പമാണ്. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മാർക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇന്ന് ചെയ്തതൊക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.